ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിപ്പോൾ ഗോവയിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. വന്നിട്ടിപ്പോൾ 2 ദിവസമായെങ്കിലും ഇന്നാണ് ഇവിടെ ഒന്ന് ഇറങ്ങാൻ സമയം കിട്ടിയത്. കൊള്ളാം. ഇപ്പോൾ ഒരു 10:30 മണി കഴിഞ്ഞു. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒരു തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് നീന്തിയിട്ട് വരാം. ഞാൻ താമസിക്കുന്നതിനടുത്തായിട്ട് ഒരു കാർ വാഷ് സെൻ്ററുണ്ട്. ഞാൻ അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. കാറൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാറ് മുഴുവൻ ചെളിയാണ്, അടിഭാഗം മുഴുവൻ ചെളിയാണ്, പൊടിയടിച്ചിരിക്കുന്നു. കാരണം ബാംഗ്ലൂരിൽ നിന്ന് ഗോവയിലേക്ക് വരുന്ന യാത്ര എന്ന് പറയുന്നത് അത്രമാത്രം ബുദ്ധിമുട്ടേറിയ സ്ഥലത്തൂടെയാണ് കുറേ സമയം വരേണ്ടി വന്നത്. കാരണം റോഡൊക്കെ പൊളിച്ചിട്ടിരുന്ന വലിയ ചെളിയും മണ്ണും പൊടിയൊക്കെ ആയിട്ട്. അപ്പം വണ്ടിയുടെ നിറം തന്നെ മാറിപ്പോയ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കാർ വാഷ് കയറ്റിയത്. ഞാൻ ശരിക്കും നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഗോവയിലേക്ക് വരുന്ന സമയത്ത് ഞാനിത് വാഷ് ചെയ്ത് സർവീസ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തത്. 300 രൂപയാണ് ഇവിടെ കാർ വാഷ്. നമ്മൾ ബോഡി മുഴുവൻ വാഷ് ചെയ്ത് അകത്ത് ഡസ്റ്റ് എടുത്ത് തരുന്നതിന് ഇവിടെ 300 രൂപയാണ് വാങ്ങുന്നത്. ഇപ്പോഴാണ് എനിക്ക് എൻ്റെ വണ്ടിയുടെ നിറം തിരികെ കിട്ടിയത്. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് പനജിയിലേക്ക് ഉള്ള വഴിയിലാണ് ഞാൻ. ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ലക്ഷ്യം നമ്മുടെ ഗോവയിലെ തന്നെ സീ ഫുഡ് കിട്ടുന്ന ഏറ്റവും പ്രശസ്തമായ റെസ്റ്റോറൻറ്റിൽ ഇന്ന് ഉച്ചഭക്ഷണം കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റിറ്റ്സ് ക്ലാസിക് റെസ്റ്റോറൻറ്റ് എന്നാണ് എൻ്റെ പേര്. റിറ്റ്സ് ക്ലാസിക് റെസ്റ്റോറൻറ്റ് പനജിയിലാണ്. ഗോവയിൽ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം, നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി പോവുകയാണെങ്കിൽ നമുക്കത് പ്രത്യേകിച്ച് മനസ്സിലാവും. വളരെ വിചിത്രമായ റൂട്ടുകൾ, അതായത് യാത്ര ചെയ്യുന്ന റൂട്ടുകളിൽ നമ്മൾ വീണ്ടും വീണ്ടും വരുന്നത് പോലെ ആണ് നമുക്ക് കാണിക്കുന്നത്. പക്ഷേ യഥാർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റോഡിൽ നിന്ന് അടുത്ത ഫ്ലൈ ഓവറിലേക്ക് കയറുന്നു, അടുത്ത ഫ്ലൈ ഓവറിലേക്ക് കയറുന്നു. അങ്ങനെയുള്ള ഒരു റൂട്ടാണ് അതിനകത്ത് ഉള്ളത്. അപ്പോൾ റൗണ്ട് ചെയ്ത് നമ്മൾ യാത്ര പുറപ്പെട്ട സ്ഥലത്ത് തന്നെ തിരിച്ചെത്തുകയാണോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മൾ അതിൻ്റെ തൊട്ട് മുകളിൽ ഫ്ലൈ ഓവറിലുള്ള റോഡിലായിരിക്കും കയറേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള വളരെ വിചിത്രമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും ചുറ്റിപ്പോകുന്ന രീതിയിലുള്ള റൂട്ടാണ് ഇതിനകത്ത് വരുന്നത്. നമ്മൾ ആ ഹോട്ടലിൻ്റെ ഏകദേശം അടുത്തേക്ക് എത്തുകയാണ്. ഓക്കെ, കാറും പാർക്ക് ചെയ്ത് റിറ്റ്സ് ക്ലാസിക് റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് ഇങ്ങനെ വന്നാണ്. ഇപ്പോൾ ഇവിടെ ഒരു വലിയ ബോർഡ് കണ്ടു, അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, റിറ്റ്സ് ക്ലാസിക്കിലേക്കുള്ള വഴിയാണ്. റിറ്റ്സ് ക്ലാസിക് എത്തി. താങ്ക് യു. ഹോട്ടലിൻ്റെ ഒരു ആംബിയൻസ് ആണിത്. ഇതേപോലത്തെ ഒന്നിലധികം റൂമുകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മൾ റിറ്റ്സ് ക്ലാസിക്കിനകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഒരു ബാറിൻ്റെ ഒരു സെറ്റപ്പാണ്. ലൈറ്റ് വളരെ കുറഞ്ഞിട്ട് പ്രത്യേകിച്ച് ലൈറ്റ് ഷെയ്ഡുകൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇതിനകത്തുള്ളത്. ഞാൻ സെലക്ട് ചെയ്തത് ഒന്ന് ഫിഷ് കറി റൈസാണ്, താലി മീൽസാണ്, 266 രൂപ. സെലക്ട് ചെയ്തിരിക്കുന്നത് സീ ഫുഡാണ്. സീ ഫുഡിൻ്റെ ഒരു സൂപ്പ്, അതാണ് ഞാൻ പിന്നെ സെലക്ട് ചെയ്തത്. ശരിക്കും വിഭവ സമൃദ്ധമായ ഒരു മെനു ആണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. അതിനകത്ത് കോക്ടെയിലുണ്ട്, അതുപോലെ മോക്ടെയിലുണ്ട്, പിന്നെ ഗോവൻ ലഞ്ച് ടൈം സ്പെഷ്യൽ ഞാൻ മേടിച്ച ഫിഷ് കറി റൈസ് താലി മീൽസ് ഉണ്ട്. പിന്നെ പ്രോൺസിൻ്റെ വെറൈറ്റികളുണ്ട്, കിങ് ഫിഷിൻ്റെ വെറൈറ്റികളുണ്ട്, പിന്നെ ചോനക് പോംഫ്രറ്റ്, പേര് പോലും കേട്ടില്ലാത്ത ഫ്രഷ് ഐറ്റംസ് ഉണ്ട്. പിന്നെ മോങ്ക്യോ, മോറി എന്ന് പറഞ്ഞാൽ ഷാർക്കൊക്കെയാണ്, സ്രാവ്. ഹോട്ടലിൻ്റെ ഒരു സെറ്റപ്പ് ഇതാണ്. ശരിക്കും നമുക്കൊരു ബാർ ഹോട്ടലിനകത്ത് കയറുന്ന ഒരു എഫക്റ്റാണ് ഇതിനകത്തുള്ളത്. അതേസമയം ഫാമിലിയാണ് മുഴുവൻ വന്നിരിക്കുന്നത്. ശരിക്കും ഗൂഗിൾ റേറ്റിങ്ങിൽ തന്നെ ഏറ്റവും ഹൈ ആയിട്ട് നിൽക്കുന്ന ഗോവൻ റെസ്റ്റോറൻറ്റുകളിൽ ഒന്നായിട്ടാണ് ഈ റിറ്റ്സ് ക്ലാസിക് കാണിക്കുന്നത്. ഫാമിലി റെസ്റ്റോറൻ്റാണ്. മാത്രമല്ല സീ ഫുഡിൻ്റെ സ്പെഷ്യാലിറ്റിയാണ് ഇവിടെ പ്രധാനമായിട്ടും പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഒരു പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് കയറിയത്. ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാം. ഓക്കെ, സൂപ്പ് എത്തി കഴിഞ്ഞു. സീ ഫുഡ് സൂപ്പാണ്. ഓക്കെ, നമ്മുടെ താലി മീൽസ് വന്നു കഴിഞ്ഞു. ഗോവൻ സ്റ്റൈൽ മീൽ, വെള്ളച്ചോറ്, പപ്പടം, പിന്നെ ഇതൊരു കറിയുണ്ട്, ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ. മീനാണ്, പിന്നെ കക്ക, പിന്നെ ഇതാണ് ഫിഷ്. ഇതിനകത്ത് വരുന്ന ഫിഷ് ഇതാണ്. ഇതിനകത്ത് ഫിഷ് വരുന്ന ഫിഷ്.
പിന്നെ കറി എല്ലാ ഓരോ കറിയുണ്ട്, പായസം ഉൾപ്പെടെ ഉണ്ട്, ഞണ്ടുണ്ട്, കറികളുണ്ട്. അപ്പോൾ ഒരു വിഭവ സമൃദ്ധം, ശരിക്കും ഒരു സീ ഫുഡിൻ്റെ വെറൈറ്റി തന്നെയാണ് ഇതിനകത്ത് താലി മീൽസിലുള്ളത്, ഫിഷ് മീൽസിലുള്ള. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഇത് ഈ സംഭവം എന്ന് പറയുന്ന കക്ക ഇറച്ചിയാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അതിനകത്തുള്ള ചില ഐറ്റംസിൻ്റെയൊക്കെ പേര് അവരോട് ചോദിച്ചു, പക്ഷേ അവർ പറയുന്ന പേരെനിക്ക് പ്രൊനൗൺസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഒക്കെ ഞാനിവിടെ നിന്ന് ഇപ്പോൾ കഴിച്ച ഗോവൻ സ്റ്റൈൽ താലി മീലിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായത് പറയാം. ഒന്ന് നമ്മുടെ നാട്ടിലെ ഇല, അതിൻ്റെ നമ്മുടെ നാട്ടിലെ പ്രിപ്പറേഷൻ പോലെ അല്ല, അത് വലിയ എരിയൊന്നുമില്ല, അത് മുളകരച്ച് അതുപോലെ ചുവപ്പ് കളറാണ്, പക്ഷേ ഈ എരിവില്ലാത്ത മുളകായിരിക്കും, അത് വെച്ച് ഇട്ട ഒരു കറി. പിന്നെ ചെമ്മീൻ ഉണക്കിയിട്ട് അതിട്ട ഒരു തരം എന്താ പറയുക, ഒരു മെഴുക്ക് പുരട്ടി പുറത്ത്, തോരൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മെഴുക്ക് പുരട്ടി. പിന്നീടുള്ളത് ഞണ്ടാണ്, പിന്നെ കക്ക ഇറച്ചി, ഞണ്ട്, പിന്നെ ഉള്ളത് ഒരു നമ്മുടെ സേമിയ പായസമുണ്ട്, സേമിയ ഉണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങിട്ട് വെച്ച ഒരു എന്താ പറയുക തീയൽ പോലത്തെ ഒരു സാധനം, അത് നല്ല നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇവിടെയും അഡീഷണൽ ചോറ് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ, എക്സ്ട്രാ ചോറ് വേണമെന്നുണ്ടെങ്കിൽ അതിന് അഡീഷണൽ പൈസയാണ്. പിന്നെ ഒരു കൊഞ്ച് കറിയുണ്ട്. ഇവിടുത്തെ കൊഞ്ചെന്ന് പറയുന്നത് വലിയ കൊഞ്ചാണ്, വൈറ്റ് കളർ അങ്ങനത്തെ കൊഞ്ചാണ്. ആ കൊഞ്ചിട്ടൊരു കറിയാണ്. പക്ഷേ അവിടെയും ഇവിടെ അങ്ങനെ വലിയ എരിവോ ഒന്നുമില്ല, എരിവ് ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം. അതാണ് ഞാൻ നോക്കിയിട്ട് ഇത്രയും വിഭവങ്ങളാണ് ഇതിനകത്ത് ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങനെ റിറ്റ്സ് ക്ലാസിക്കിൽ നിന്ന് ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോൾ തന്നെ അവർ ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഗോവയിലെ ഏറ്റവും പ്രശസ്തമായ ബീച്ച് കല്ലങ്കറ്റിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. കല്ലാങ്കറ്റിലെ കുറച്ച് വിശാലമായൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ്. കാറ് പാർക്ക് ചെയ്യാൻ ഇവിടെ 100 രൂപയാണ് കൊടുക്കേണ്ടത്. ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. കലാങ്കൂട്ട് ബീച്ചാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. വിശാലമായ ബീച്ചാണ് ഇവിടെ. വലിയ കടൽ തീരം ആണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ സഞ്ചാരികളുടെ ഒരു വലിയ തിരക്ക് തന്നെയാണ് എല്ലാ ദിവസവും അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. മൈക്കിൽ കേൾക്കുന്നത് ആൾക്കാരെ കടലിലേക്ക് ഒരുപാട് ഇറങ്ങി അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പാണ്. पानी में अभी कुछ सेफ्टी नहीं आपको, कल सुबह आ जाओ 10 बजे खेल सकते हैं पानी में, जितने भी लोग हैं यहाँ को दोबारा बोला नहीं जाएगा, पेट्रोलिंग पुलिस के आता है, वो हमारे जैसे बोलता नहीं सीधा. ഇപ്പോൾ സമയം 6 മണിയായി. അതുകൊണ്ട് തന്നെ കടലിൽ കുളിച്ചുകൊണ്ടിരുന്നവരെയൊക്കെ ഇപ്പോൾ ലൈഫ് ഗാർഡുകൾ ഇപ്പോൾ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. കടലിൽ കുറച്ച് സ്ഥിര ശക്തിയായിട്ടുണ്ട്.
വിശാലമാണ് ഈ കടൽ തീരം. രാത്രി ഗോവയുടെ ജീവിതം സജീവമാണ്. പുലരുവോളം ഗോവ ഉണർന്നിരിക്കുകയാണ്. ബാഗ ബീച്ചിലെ രാത്രി ദൃശ്യങ്ങളും കണ്ട് ഇപ്പോൾ ഞാൻ കാൻഡോലിം ബീച്ചിലെത്തി. ഒറ്റ ദിവസം കൊണ്ട് 3 ബീച്ചുകൾ കവർ ചെയ്തു. ഗോവയിൽ ടാറ്റുവിൻ്റെ ഒരു വലിയ നിര കടകൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ടാറ്റു നൂലിൽ കെട്ടി വിവിധ പ്ലാസ്റ്റിക് സാധനങ്ങൾ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ഷോപ്പാണ്. ഷോപ്പിൻ്റെ അലങ്കാരമാണത്. ഇത് വളരെ രസകരമായി ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കൊളാഷ് പോലെ നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെയാണ്. ആർട്ട്, ലൈറ്റ്, ഫർണിച്ചർ. നമ്മൾ കലാങ്കൂട്ട് ബീച്ചിൽ നിന്നും നടന്ന് തീരത്തിൻ്റെ അങ്ങേ അറ്റമെത്തി. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് നമ്മൾ കലാങ്കൂട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് നടന്നെത്തിയത് കാൻഡോലിം ബീച്ചിലാണ്. നമ്മൾ അവിടെ നിന്ന് പുറത്ത് കടക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ട നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന കലാങ്കൂട്ട് ബീച്ചിലേക്ക് ഇങ്ങനെ ആ ബീച്ചിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു പോവുകയാണ്. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇന്നിപ്പോൾ അരമ്പോൾ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ താമസിക്കുന്നിടത്ത് നിന്നും ഏതാണ്ട് ഒരു 35 കിലോമീറ്ററോളം ഉണ്ട്. 1 മണിക്കൂർ കൂടുതൽ യാത്രയുമുണ്ട്. ചെറുതും വലുതുമായ അനേകം ബീച്ചുകളുടെ ഒരു സമ്മേളനമാണ് നമ്മൾ ശരിക്കും ഗോവയിൽ കാണുന്നത്. ഈ ഒരു ചെറിയ സ്ഥലത്ത് ഇത്രയധികം ബീച്ചുകൾ ഉണ്ടാകുന്നത് ലോകത്ത് തന്നെ അപൂർവ കാഴ്ചയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ബീച്ചുകളെന്ന് പറയുമ്പോൾ ഓരോ എനിക്ക് തോന്നുന്നു 1 കിലോമീറ്റർ 2 കിലോമീറ്ററിനൊക്കെ ഇടയിൽ തന്നെ ധാരാളം ബീച്ചുകളുള്ള ഒരുപാട് പ്രദേശങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഈ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തും പോകുന്ന വഴിക്കെല്ലാം നമ്മൾ ബീച്ചുകളുണ്ട്. ആ ബീച്ചുകൾ ഉള്ളിടത്തെല്ലാം വളരെ മികച്ച രീതിയിലുള്ളൊരു ടൂറിസം സാന്നിധ്യം നമുക്ക് അറിയാൻ പറ്റും. കംപ്ലീറ്റ് വിദേശികളെ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ കാത്തിരിക്കുന്ന റിസോർട്ടുകൾ മുതൽ റെസ്റ്റോറൻറ്റുകൾ മുതൽ എല്ലാം ശരിക്കും എന്ത് ഉൽപ്പന്നങ്ങളും ഇവിടെ ശരിക്കും ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഉണ്ടാകുന്നു. ഇവിടുത്തെ ഓരോ പ്രഭാതവും ഓരോ രാത്രിയും ടൂറിസ്റ്റുകൾക്ക് വേണ്ടി തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഉള്ളത്. റോഡുകളൊക്കെ വളരെ ഇടുങ്ങിയതും ഹെവി ട്രാഫിക്കുമാണ് നമുക്ക് പലയിടത്തും അനുഭവപ്പെടുന്നത്. ശരിക്കും നമ്മളീ പോകുന്നത് ഗോവയുടെ ഗ്രാമപ്രദേശങ്ങളാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ഈ വിഷ്വൽ കാണുന്നവർക്ക് നിങ്ങൾക്ക് വിശ്വാസം വരില്ല. കാരണം ഇത് വലിയ തിരക്കുള്ള സ്ഥലങ്ങളായിട്ട് തന്നെ തോന്നുന്നു. കാരണം അതിൻ്റെ എല്ലാം കാര്യം എന്ന് പറയുന്നത് ഈ ബീച്ചുകളുടെ സാന്നിധ്യം, ടൂറിസ്റ്റുകളുടെ സാന്നിധ്യമാണ്. ടൂറിസ്റ്റുകളെയാണ് നമ്മൾ ഇവിടുത്തെ തദ്ദേശവാസികളെക്കാൾ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. അതിപ്പോൾ ഒരു ഇന്ത്യയിൽ നിന്ന് മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകൾ, പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടേക്ക് ടൂറിസ്റ്റുകളായിട്ട് എത്തുന്നുണ്ട്. ഗോവയിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാഴ്ച ഈ വഴിവക്കിലെല്ലാം ഇപ്പോൾ ചിലപ്പോൾ റോഡിൻ്റെ മധ്യഭാഗത്ത് തന്നെ വളരെ അലസഗമനം നടത്തുന്ന കന്നുകാലികളെയാണ്. അത് ഗോവയിലെ നിത്യ കാഴ്ചയാണ്. അത് പനജിയുടെ ചില ഭാഗങ്ങളിൽ പോലും നമുക്ക് അത് കാണാം. നമ്മളിപ്പോൾ ബീച്ചൊക്കെ വിട്ട് കുറച്ചൊരു പ്രദേശങ്ങളിലേക്ക്, മീൻസ് കടലിൻ്റെ വശങ്ങളിൽ നിന്ന് കുറച്ച് അകത്തേക്ക് കയറി പോവുകയാണ്.
ഇവിടെയും റോഡിൻ്റെ വീതി കുറവ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഒരു വലിയ വാഹനം വന്നാൽ നമുക്ക് ബ്രേക്ക് ചെയ്യാതെ അതിന് സൈഡ് കൊടുത്ത് പോകാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു നീളമുള്ള പാലത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ്റേ ഗോവയുടെ ആ ഒരു ഭൂപ്രകൃതിക്ക് അത്ര പരിചിതമല്ലാത്ത ഇതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന ഒരു കുന്നുകളും അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രദേശത്തേക്ക് ആണ് നമ്മൾ പോകുന്നത്. ശരിക്കും തീരം വിട്ടിട്ട് പോകുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ഈ മാൻഡോവി നദി ഒഴുകുന്ന സ്ഥലമാണ്. ആ നദിക്ക് മുകളിലായിട്ടാണ് നമ്മൾ ഈ നീളമുള്ള പാലം കാണുന്നത്. വഴിയിലൊക്കെ ചെക്കിംഗ് ഉണ്ട്. ഈ ഭാഗത്തേക്ക് ഇപ്പോൾ ഞാൻ 2-3 സ്ഥലങ്ങളിൽ ചെക്കിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ വണ്ടിയിൽ ഇതുവരെ കൈ കാണിച്ചില്ല, അവർ നിർത്തിയില്ല. എന്താണെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു സീറ്റ് ബെൽറ്റാണ് അവർ കൂടുതലും ശ്രദ്ധിക്കുന്നത് തോന്നുന്നു. നമ്മുടെ അടുത്തെത്തിയിട്ട് അവർ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പിന്നെ പോകാൻ പറയുന്നതാണ്. സീറ്റ് ബെൽറ്റ് ആയിരിക്കണം എന്ന് തോന്നുന്നു. ഇപ്പോൾ അത്ര ജനവാസമില്ലാത്ത സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു കാട്ടുപ്രദേശമാണ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അത് ശരിക്കും ഇവിടെ 2 വശങ്ങളിലും നിറയെ തെങ്ങുകളാണ് നമ്മൾ കാണുന്നത്. തെങ്ങുകളും ചെറിയ വെള്ളക്കെട്ട് തടാകങ്ങൾ പോലെയുള്ള വെള്ളക്കെട്ടുകളൊക്കെയാണ് കാണുന്നത്. റോഡ് പണി നടക്കുകയാണ്. ഇതിൽ നമ്മൾ കേരളത്തിലെ ഒരു ഗ്രാമപ്രദേശത്തേക്ക് ചെന്നതുപോലെയുള്ളൊരു ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതിൻ്റെ പ്രധാന കാര്യം തെങ്ങ് തന്നെയാണ്. നമുക്കിനി അരമ്പോൾ ബീച്ചിലേക്ക് ഇനി ഒരു 1.5 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ടൂറിസ്റ്റുകളെയും കാത്തിരിക്കുന്ന നിരനിരയായ ഷോപ്പുകളാണ് നമ്മളിവിടെ കാണുന്നത്. അത് സോനീസ് രൂപത്തിലായാലും അതുപോലെ തന്നെ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രങ്ങൾ, പിന്നെ നമ്മൾ സാധാരണ ബീച്ചുകളിലൊക്കെ കാണാറുള്ളത് പോലെയുള്ള ഫോറിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ, എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് ഉണ്ട്. ഇത് റോഡിൻ്റെ ഇരുവശത്തും നമുക്ക് ഇത് കാണാം. ഇപ്പോൾ ഇത് നല്ല ഉച്ച സമയമാണ്, അതുകൊണ്ടാണ് ഇവിടെയൊക്കെ തിരക്ക് കുറവ്. ഇനിയിപ്പോൾ ഉച്ച കഴിയുന്നതോടുകൂടി തിരക്ക് കൂടി തുടങ്ങും. വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ഓം രസ്ത എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പാണ്. ഇവിടെ നമ്മുടെ തലമുടി പല രീതിയിൽ മെടഞ്ഞും കെട്ടിയും ഒക്കെ നമുക്കിഷ്ടപ്പെട്ട മോഡലിലേക്ക് ചെയ്തു തരാം. നമുക്കിവിടെ ഹെയർ ഡിസൈനിങ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് തലമുടിക്ക് വലിയ നീളമില്ലെങ്കിലും ഇവർ അഡീഷണലായിട്ട് കാര്യങ്ങൾ മുടി എടുത്ത് ഫിറ്റ് ചെയ്യും. അതല്ല, മുടി നല്ല നീളമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യും. രണ്ടും ചെയ്യുമെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ ഒരു കൗതുകരമായ ലുക്ക് നമുക്ക് വരുത്താൻ തീർച്ചയായിട്ടും ഇത് സാധിക്കും. ഇത് വിവിധങ്ങളായിട്ടുള്ള ത്രെഡുകൾ, ഇതിനുപയോഗിക്കുന്ന ത്രെഡുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ തലമുടി പല മോഡൽസ് നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും. പല കളർ ഹെയർ സ്റ്റൈലുകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. അപ്പം ചാർജ് ഓക്കെ. നോർമലി ഇത് is like 200 to 50. ഓക്കെ. അപ്പോൾ 200-250 രൂപ ഒരു റേഞ്ചിലാണ്. ഓക്കെ. ഫോർ ജെൻസ്? For anybody, it depends on the length of the head. Okay. More short hair, less price. More long hair, more price. Okay. ആണ് പെണ്ണ് എന്നുള്ളൊരു വകതിരിവില്ല. ഉപയോഗിക്കുന്ന ഹെയർ, അത് എത്ര ആണോ ഹെയറിൽ അത് ഡിസൈൻ ചെയ്യുന്നത് അതനുസരിച്ചിട്ടാണ് പൈസ മേടിക്കുന്നത്. 200-250 രൂപ റേറ്റിലാണ് അവർ മേടിക്കുന്നത്. ഇപ്പോൾ ഈ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മാഡം ഷാർണറെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്രാൻസുകാരിയാണ്. അവരെ ഒക്കെ ഏതാണ്ട് 200 രൂപയ്ക്കൊക്കെയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ 1-2 വെറൈറ്റി ഫുഡ് പരീക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. ഫിഷ് ഷവാൻ സ്റ്റൈൽ ഒരു ഒന്നും വാങ്ങാമെന്ന് വിചാരിക്കുന്നു. റൊട്ടിയും ഫിഷ് ഷവാൻ സ്റ്റൈലും. ഇത് 170 രൂപയാണ് ഫിഷ് ഷവാൻ സ്റ്റൈൽ. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടോ നോക്കാം. മൻചാവോ എന്ന് പറയുന്ന സൂപ്പാണ്.
ഇത് ചിക്കനാണ്. ചിക്കനും പിന്നെ ചൈനീസ് കിടുപിടികളൊക്കെ ചേർത്ത് ചെയ്തിരിക്കുന്നൊരു സാധനമാണ്. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ ഹോട്ട് ആൻഡ് സോർ ഏകദേശം അതുമായി അതുപോലെ ഇരിക്കുന്നതാണ്. പക്ഷേ കുറച്ചുകൂടിയൊക്കെ ഒരു വ്യത്യാസമുണ്ട്, കുറേ കൂടെ വ്യത്യാസമുണ്ട്. സ്പൈസിയാണ്. നമ്മൾ യാത്രകൾ ചെയ്യുമ്പോഴുള്ളൊരു മെയിൻ റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം. നമുക്ക് പല സ്ഥലത്തും പച്ചവെള്ളം നമുക്ക് കുടിക്കാൻ ഉള്ളൊരു ഭയമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലൂടെയാണ് മിക്ക അസുഖങ്ങളും നമ്മൾ പിടിക്കുന്നത്. പ്രത്യേകിച്ച് ടൂറിസം സ്പോട്ടുകളിലൊക്കെ വെള്ളം കൃത്യമായിരിക്കണമെന്ന്, പ്രത്യേകിച്ച് കടലുമായിട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിൽ എങ്ങനെയാണ് എന്ത് വെള്ളമാണ് അവർ നമുക്ക് കുടിക്കാൻ തരുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഞാനിപ്പോൾ ചെയ്യുന്നത് ഈ മിനറൽ വാട്ടർ മേടിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വിഭവങ്ങൾ എത്തിയിരിക്കുകയാണ്. റൊട്ടിയും പ്ലെയിൻ റൊട്ടിയും ഫിഷ് ഓൺ സ്റ്റേ. അതൊരു നമ്മളൊരു കറി പോലെ തന്നെ സ്പൈസിയാണ്. ഇതാണ് സ്പൈസി ആയിട്ടുള്ള ഒരു സ്ലൈസായിട്ട് ഫിഷ് കട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ പ്ലെയിൻ റൊട്ടി. ഇപ്പോൾ ഇത് ശരിക്കും സ്രാവാണ്. സ്രാവ് സ്ലൈസാക്കി ഇട്ടിരിക്കുന്നതാണ്. കഴിച്ചു കൊള്ളാം. ടേസ്റ്റി ആണ്. കടലിൽ നിന്ന് കിട്ടുന്ന എന്തിനേയും പിടിച്ച് കറി വയ്ക്കുന്ന ഒരു ശീലമാണ് ഇവിടെ ഗോവയിൽ വരുമ്പോൾ ഞാൻ നോക്കുന്നത്. നൂറുകണക്കിന് മത്സ്യവിഭവങ്ങളാണ് ഗോവയിൽ പല സ്ഥലത്തായിട്ട്. ഓക്കെ, അരമ്പോൾ ബീച്ചിലേക്ക് ഉള്ള വഴിയാണിത്. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കാറും പാർക്ക് ചെയ്തിട്ട് നേരെ ബീച്ചിലേക്ക് ഇറങ്ങിയാണ്. 50 രൂപയാണ് ഇവിടെ കരിക്കിന്. കണ്ടോ, 50 രൂപ, 40 രൂപ, 30 രൂപ. 30 രൂപ എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ മറ്റേ പേട്ട് തേങ്ങയെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള സംഭവം. നല്ല പൊരി വെയിലാണ് ഞാൻ വരുന്ന സമയത്ത്. രസകരമായ വർക്കാണ്. ബുദ്ധൻ, ശിവൻ, അനന്തശയനമൊക്കെ ഉണ്ട്. ഓക്കെ, കോക്കനട്ട് വുഡാണെന്നാണ് പറയുന്നത്. തെങ്ങിൻ തടിയിൽ ചെയ്തിരിക്കുക. ഞാനൊന്ന് എക്സ്പോഷർ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ കാണിക്കുന്നത്. അറംബോൾ ബീച്ച് മനോഹരമായ ബീച്ചാണ്. വലിയ കടൽ തീരവും. ഇവിടെ ഈ വെള്ളം ചവിട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊരു പാലം കെട്ടിയിട്ടുണ്ട്. പാലത്തിൽ കൂടെ നമുക്ക് പയ്യെ നടന്ന് തീരത്തേക്ക് ഇറങ്ങാം. വിശാലമായ ഈ കടൽ തീരം. വലിയ തിരമാലകളൊന്നും അടിക്കുന്നില്ല. അതുമാത്രമല്ല, ഒരു കുറേ ദൂരത്തോളം ആഴമില്ലാതെ ഒരേപോലെ കിടക്കുകയാണ് കടൽപ്പരപ്പ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ശരിക്കും വളരെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ, വളരെ ഒരു അപകടവുമില്ലാത്ത രീതിയിലാണ് ഇത് കിടക്കുന്നത്. ഇപ്പോൾ ഈ സമയം ആയതുകൊണ്ടാണ് ബീച്ചിൽ തിരക്ക് കുറവ്. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും ബീച്ചിലൊക്കെ വലിയ തിരക്കാവും. ശരിക്കും ബീച്ചിന് ജീവൻ വയ്ക്കുന്നത് ആ സമയത്തായിരിക്കും. ഒരു 3 മണിക്കൊക്കെ ശേഷമാണെങ്കിൽ വളരെ മനോഹരമായ ഒരു അന്തരീക്ഷവും ഒക്കെയാണ്. നാരിയൽ കിത്തന നാരിയൽ 40 രൂപയുടെ കരിക്കാണ്. കരിക്കൊന്നും പറയാൻ പറ്റില്ല, തേങ്ങയാണ്. അതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇപ്പോൾ ഏകദേശം ഒരു 10-500 മീറ്ററെങ്കിലും നമുക്ക് ഉള്ളിലേക്ക് വളരെ സുരക്ഷിതമായി നീങ്ങാൻ പറ്റുന്ന ഒരു സമയമാണിത്. ഇത് വൈകുന്നേരം ഒക്കെ ആകുമ്പോൾ ആണിത് കുറച്ച് കടൽ കയറാൻ സാധ്യത. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞു. ഞാൻ അരമ്പോൾ ബീച്ചിലൂടെ നടക്കുകയാണ്. പക്ഷേ ഈ ബീച്ചിൻ്റെ സംബന്ധിച്ചിടത്തോളം ഈ നട്ടുച്ച സമയത്തും ശരിക്കും വെയിൽ കായാനും ഇവിടെ വിശ്രമിക്കാനുമായിട്ട് വിദേശികളായിട്ടുള്ള ടൂറിസ്റ്റുകളുടെ ഒരു വലിയ നിര തന്നെ എനിക്ക് പിന്നിലുണ്ട്. അവർ വിശ്രമിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കടലിൽ ഇറങ്ങി കുളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ 2 മണി കഴിഞ്ഞ് ഇനി സായാഹ്നത്തിലേക്ക് പോവുകയും ഇന്ന് രാത്രി മുഴുവൻ ആഘോഷവും പിറ്റേന്ന് നാളെ രാവിലെ ഒരു പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് നമ്മൾ ഗോവയിലെ എല്ലാ ബീച്ചുകളിലും കാണുന്നത്.
ഇവിടെ ഏറ്റവും കൂടുതൽ ലഭ്യമായിട്ടുള്ള ഒന്നെന്ന് പറയുന്നത് മദ്യം തന്നെയാണ്. എല്ലായിടത്തും നമുക്ക് സുലഭമായി കുടിവെള്ളത്തേക്കാൾ ലഭ്യമാകുന്ന ഒന്ന് ഗോവയെ സംബന്ധിച്ചോളം മദ്യം തന്നെയാണ്. ബിയർ ഒക്കെ നമ്മൾ എല്ലാ മിക്ക വീടുകളും ബിയർ പാർലറുകളായി മാറിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം ഗ്രാമപ്രദേശങ്ങളിൽ പോലും. സത്യത്തിൽ ഈ സമുദ്രം കണ്ടപ്പോൾ ഇറങ്ങിയൊന്ന് കുളിക്കാനാണ് തോന്നുന്നത്. പക്ഷേ കയ്യിൽ ക്യാമറയും കിടുപിടികളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഒരു രക്ഷയുമില്ല.